ഓഫ് ഹിന്ദി കാർ ഗെയിം. ഓക്കെ, അപ്പോൾ ഹിന്ദി കാർ ഗെയിമിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എക്സ്പ്ലോറിംഗ് ആണ്. എക്സ്പ്ലോറിംഗ് പാർട്ട് 3 ആണോ 4 ആണോ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, കം ഓക്കെ. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി എടുത്ത് ഓക്കെ പോറായപ്പോഴാണ് ഓർത്ത വീഡിയോ എടുക്കുന്നത് ഞാൻ സ്റ്റോപ്പ് ചെയ്തേക്കുമായിരുന്നു എന്ന്. അപ്പോഴാണ് ഓർത്ത വണ്ടി എടുത്തുകൊണ്ടിരുന്നപ്പോൾ അപ്പം ഞാൻ പിന്നെ അങ്ങ് വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഹിന്ദി കാർ ഗെയിം പണ്ടേ കളിച്ചവർക്ക് കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ കളിക്കാത്തവർക്ക് ഞാൻ കാണിച്ചു തരുവാണ്. ഫ്രാങ്കിൾ, ഞാൻ സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിക്കടാ. ഞാൻ എന്തായാലും നന്നായിട്ട് വണ്ടി ഓടിക്കാൻ നോക്കുന്നുണ്ട്. ഇവന്മാരൊക്കെ മുമ്പിൽ കയറി വന്നോളുക വാങ്ങത്തില്ല. അതെ, ഇപ്പോൾ ഫ്രാങ്കിളിന് എന്തായാലും വണ്ടി ഓടിച്ചോ. അപ്പോൾ ഇതുവരെ ഒരു വഴിയുണ്ട്. അങ്ങോട്ട് കിട്ടും. ഫ്രാങ്കിളിന് അറിയാമോ വഴി? പിന്നെ അല്ലാതെ ഫസ്റ്റ് തന്നെ ഞാനല്ലല്ലോ അങ്ങോട്ട് ഓടിച്ച് പോയത്. അത് ശരിയാണ്. ഫ്രാങ്ക്ലിനാണ്. ഒരു സെക്കൻഡ് ഗൈസ്. അപ്പം എൻ്റെ ചേച്ചിക്ക് വീഡിയോ കുറച്ച് ദിവസമായിട്ട് ഇട്ടില്ലെന്ന് ഞാൻ ഒരു അറിവ് കിട്ടി. ചേച്ചിയുടെ വീഡിയോ കണ്ടവരാണ് എൻ്റെ വീഡിയോ കണ്ടതെങ്കിൽ ഞാൻ ചേച്ചിക്ക് വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട് 3 മിനിറ്റിൻ്റെ. പക്ഷേ ചേച്ചിക്ക് ഇടാൻ സമയം കിട്ടുന്നില്ല, കാരണം ചേച്ചിക്ക് എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഫ്രാങ്കിളിനും കാര്യമൊക്കെ ഫ്രാങ്ക്ലിൻ പറഞ്ഞത് അത് തന്നെ ഗൈസ്. എൻ്റെ ചേച്ചിക്ക് എക്സാമൊക്കെ തുടങ്ങിയേക്കാണ്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടാനൊരു വൈകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ചേച്ചിനെ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ദുരന്തത്തിൽപ്പെട്ടു. ഫ്രാങ്ക്ലിൻ വണ്ടി ഇടും. ഓക്കെ, നമുക്കെന്തായാലും നേരെ പോവാം ഗൈസ്. നമുക്ക് ഫ്രാങ്ക്ലിനാണ് ഓടിക്കുന്നത്. ഫ്രാങ്ക്ലിൻ നന്നായിട്ട് ഓടിക്കുന്നുണ്ട്. അല്ല ഫ്രാങ്ക്ലിൻ? പിന്നെ അല്ലാതെ എനിക്ക് വണ്ടി ഓടിക്കുന്നതെന്ന് വെച്ചാൽ ജീവനാണ്. ഒന്നുമില്ല ഫ്രാങ്ക്ലിൻ. പൊക്കി പറഞ്ഞ ഇങ്ങനെ ഓക്കെ. അപ്പം ഗൈസ്, ഫ്രാങ്ക്ലിൻ ഇങ്ങോട്ടല്ലേ വഴി? ഇങ്ങോട്ട് തന്നെയാടോ. ഓക്കെ, ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എനിക്കും കുഞ്ഞൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇതല്ല, അതിനപ്പുറത്താണിത്. നോക്കട്ടെ. ഇതിൻ്റെ അപ്പുറത്ത് നിങ്ങൾ കണ്ടിട്ടില്ലായിരിക്കും. ചിലവർ കണ്ടിട്ടില്ലായിരിക്കും, ചിലവർ കണ്ടിട്ടുള്ളതായിരിക്കും. ഗൈസ്, അപ്പം നിങ്ങൾക്കറിയോ, ഞാൻ ഒരു പാക്കറ്റ് സോപ്പ് പൊടി തീർത്തേക്കുക. എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ ഈ ലൈറ്റർ ഓഫ് വൃത്തിയാവാൻ വേണ്ടീന്. ഇല്ലെങ്കിൽ പൊടിയായിരിക്കും ഗൈസ്, അപ്പം നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഇത് ഏത് വഴി? ആശാന വഴി തെറ്റിയാ? അറിഞ്ഞൂടോ. ഉപയോഗിച്ച് എടുക്കാനും പറ്റുന്നില്ല. ബൈ. ഓക്കെ, അപ്പം ഇടയ്ക്ക് എന്തോ ഗ്ലിച്ചും മാങ്ങ തേങ്ങയൊക്കെ വന്നു. അതുകൊണ്ട് ആ ഗെയിം അങ്ങ് ഞങ്ങൾ മാറ്റി വേറെ ഇതാക്കി.
നമുക്ക് എന്തായാലും നേരെ പോവാം. അമ്മച്ചിയേ, ഈ വഴി പോയപ്പോഴേ നമുക്ക് തെറ്റി. സോറി ചേട്ടാ, വഴി മാറിയതാ. ചേച്ചിക്ക് എക്സാമൊക്കെയാണ് ചെയ്തത്, അതുകൊണ്ട് ചേച്ചി ഇടാൻ ഇച്ചിട്ടില്ലേക്കാം. അമ്മച്ചി അത് ഞാൻ അല്ലാതെ ഞാൻ വീഡിയോ അയക്കാത്തല്ല. നേരെ അത്രക്കാരൻ നെഹിയെ മേരെ അത്തരക്കാരൻ നെഹിയെ നമുക്ക് എന്തായാലും നേരെ പോകാം. നല്ല സ്പീഡിൽ പോകണം. അത് കാണിക്കാനുള്ള അമ്മച്ചിയെ ഹൈവേ പിടിക്കാം. അതാകുമ്പം അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ സൗണ്ട് ഓഫ് ചെയ്തിട്ടേക്കാണ്. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഓഫ് ചെയ്തേക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പഴയ എൻ്റെ നൊസ്റ്റാൾജി ഐറ്റം. എപ്പം ഞാൻ ഗെയിം സ്റ്റാർട്ട് ചെയ്താലും ആദ്യം ഞാൻ പോകുന്നത് ഇങ്ങനെ ഈ സ്ഥലത്തോട്ടാണ്. പക്ഷെ ആ സ്ഥലം എന്നെ അടിച്ച് തെറിപ്പിച്ച്. എന്തോ നട ഒരു വഴിക്ക് പോകുമ്പോൾ, ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ അപ്പോൾ പണി പോളും. എന്തായാലും അവിടെ എത്തിയിട്ട് കാണിക്കാം. ഓക്കെ, അപ്പം നമ്മൾ മൈലേജൊക്കെ ഇട്ട് നേരെ ഇങ്ങോട്ടങ്ങ് പിടച്ച് വന്നിട്ടുണ്ട്. നല്ല സ്പീഡിലാണ്. ഞാനിപ്പോൾ മൈലേജ് ഇട്ടിട്ടില്ല, ഇല്ലെങ്കിൽ നമ്മൾ തുറച്ച് പോകും. അതാണ് ഗൈസ് മൈലേജിൻ്റെ പ്രശ്നം. ഞാൻ വിചാരിക്കുന്ന മൈലേജ് അല്ല, മൈലേജ് എന്നാ പറയുന്നത്. അടുത്ത എപ്പിസോഡ് ഞാൻ കാണിച്ചു തരാം. യാ മോനെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രാത്രിയാവും. നമുക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് പോവാം. യാ മോനെ, എങ്ങനെയുണ്ട് പഴയ നൊസ്റ്റാൾജിയ സ്ഥലം? എൻ്റെ പഴയ നൊസ്റ്റാൾജിയ. പക്ഷെ നിങ്ങൾക്ക് മാപ്പ് നോക്കുമ്പോൾ മനസ്സിലാവും ഇതന്നെ വെള്ളമാണോ. ഇവിടെ വെള്ളമായിരുന്നു ഗൈസ്. വെള്ളമെല്ലാം അടച്ചു കൂട്ടി ഇവിടെ ഇതാക്കിയതാണ്. നല്ല സ്ഥലമല്ലേ, തറയിലോട്ടുള്ളത് വേണ്ട. ഇതിട്ട് നല്ല സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം. ഇവിടെ ആയിരുന്നു നമ്മൾ സ്പോണാവുന്നെങ്കിൽ സ്റ്റാർട്ടാവുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇവിടെ രാത്രി മാത്രമേ ഉള്ളൂ. ഇത് പകലാവില്ല. അവിടെ ഒരു കാര്യമുണ്ട്, അവിടെ പകൽ മാത്രമേ ഉള്ളൂ, രാത്രി ആവില്ല. ഇത്ര നാൾ പിന്നെ ഒരു അപ്ഡേറ്റ് വന്നായിരുന്നു. ആ സാധനം അങ്ങ് മാറ്റി. അപ്പം അതിൻ്റെ വഴി പിന്നെ മാറ്റി. പിന്നെ ഞാൻ ഇങ്ങോട്ട് ചുമ്മാ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും കാണിക്കാനുണ്ടോ എന്ന് തപ്പിയപ്പോഴാണ്, എല്ലാം ഞാൻ കണ്ടതായിരുന്നു. തപ്പിയപ്പോഴാണ് ഞാൻ ഈ സാധനം കാണിച്ചിട്ടില്ലെന്ന് മനസ്സിലായത്. എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ പിന്നെ ഞാൻ ചുമ്മാ വന്നപ്പോൾ ആ വഴി കിട്ടി. അപ്പോഴാണ് ഓർത്തത് എന്നാൽ ഇവർക്ക് കാണിച്ചു കൊടുത്തേക്കാം, ആ ലൈറ്റ് കളയണ്ട. അങ്ങനെ ഞാൻ ഇത് വെച്ചു. ഗൈസ്, ഈ വഴി ഞാൻ വന്നിട്ടില്ല. ആശാനെ. ഞാൻ എന്തായാലും പോട്ടെ. ഈ വഴി ഞാൻ വന്നിട്ടില്ല ആശാനെ. ഇത് എന്ത് വഴിയാണോ എന്തോ. അമ്മച്ചിയെ ചുമര്. നമുക്കെന്തായാലും നല്ല ഇവിടെ മൈലേജ് ഇട്ടാലേ പറ്റുള്ളൂ. ഇവിടെയും രാത്രിയാ. ഇതിനാളെ ആഫ്രിക്കയിൽ രാത്രി മാത്രമേ ഉള്ളൂ. എനിക്കറിഞ്ഞൂടാ. മൈൻക്രാഫ്റ്റിൽ 10 മിനിറ്റ് രാത്രി, 10 മിനിറ്റ് പകലുമാണ്.
ഈ സ്ഥലമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് തന്നെ ആദ്യമായിട്ടാ. ഇതൊക്കെ വലിയ കൂടിയ സിറ്റിയാണ്. ഇങ്ങോട്ട് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ സ്ഥലമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ സ്ഥലമൊക്കെ കൊള്ളാം കേട്ടോ. നമുക്ക് ഇതിലൊരു ബിൽഡിങ് മേടിക്കണം. അല്ല, ഈ ഭൂമി മൊത്തം ഞാൻ മേടിച്ചല്ലേ. ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് അമേരിക്കയാണ്. അമേരിക്കയുടെ ഫ്ലാഗൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട് ഈ ഗെയിം. സ്ഥലം അമേരിക്കയുടെ. ഇത് നമ്മൾ തിരിച്ചങ്ങോട്ട് വിടുവാണ്. എന്തോന്നാടേ ഉഡായിപ്പ്. ഉഡായിപ്പിൻ്റെ ഉസ്താടല്ലോ. ഇതേത് പാലം? ഞാൻ ഇത് ഇങ്ങോട്ടാ ആദ്യമായിട്ടാ. ഇതെന്താ ഒരു സെക്കൻഡ്. നമ്മളവിടെ നമ്മളെ കാണുന്നില്ലേ? ഇവിടെയില്ല. നമ്മളെ മറ്റേ ഇതായിട്ട് കാണിക്കുമല്ലോ. പക്ഷെ ഇതിൽ ഉഡായിപ്പിൻ്റെ ഉസ്താടമാണോടെ. ഏത് വഴി? ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാ. താഴോട്ടോ എന്നടേ ഇങ്ങോട്ട് ആദ്യമാണ്. നേരെ പോകാനുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും മൈലേജ് ഇട്ട് പോവാം. ഉഡായിപ്പിൻ്റെ ഉസ്താടം. ഇത് ഏത് ലോകം? ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്മമാർക്ക് പ്രാന്ത. ഉഡായിപ്പിൻ്റെ ഉസ്താടമാണത്. ഇതെന്തോടെ ഉഡായിപ്പാ? നല്ലതായിട്ട് ഉഡായിപ്പ് കാണിക്കുന്നു. വഴിയൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഇങ്ങോട്ട് ആദ്യമായിട്ടാ. വഴിയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുമില്ല. കൺഫ്യൂഷനാവുന്നു. ഇതായിരുന്നു നമ്മൾ വന്ന വഴി അല്ല. ചേസിലോ ഗായ്സ്, നിങ്ങൾ കണ്ട നമ്മൾ ഇവിടെ നിന്ന് കറങ്ങി എത്തിയ ഇവിടെ എത്തും. അങ്ങോട്ട് പോയാലോ? എങ്ങനെ നമുക്ക് അങ്ങോട്ട് പോവാം. ക്ഷേമമാണ്. പോകാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് എന്തായാലും പോയി നോക്കാം. പോകാൻ പറ്റുമെങ്കിൽ പോവാം. നമുക്കെന്തായാലും അതിൻ്റെ വഴിയൊന്നും അറിഞ്ഞൂടാ. നമ്മൾ ഭയങ്കര പെട്ടു. ഫ്രാങ്ക്ലിൻ, എനിക്ക് വഴി അറിയോ? എടാ, ഞാൻ തന്നെ ഇങ്ങോട്ട് ആദ്യമായിട്ടാണ്. ഇതിന് കുറച്ച് മുമ്പ് എന്തോ റീസ്റ്റാർട്ട് അങ്ങ് അടിച്ചില്ല. അതൊന്ന് അടിച്ചു. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ സിറ്റിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും റീസ്റ്റാർട്ട് അടിച്ചപ്പോഴാണ് സിറ്റിയിലോട്ട് എത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ ഇന്ന് വലിയൊരു എക്സ്പ്ലോർ ചെയ്തു. എനിക്ക് തന്നെ അറിയാത്ത ഒരു സ്ഥലത്തൂടെ ഞാൻ ചുറ്റി കറങ്ങി എന്താണ്ട് തലയൊക്കെ പുകഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും അടുത്ത എപ്പിസോഡ് അവിടെ അങ്ങോട്ട് പോയി അവിടെ നിന്നും വഴി കണ്ടുപിടിച്ച് തിരിച്ചു വരുന്നതായിരിക്കും. ശ്രമിക്കുക. ഇതിന് ഇവിടെയാണ് നമ്മുടെ ആ സിറ്റി. ഇങ്ങോട്ട് ഈ ഭാഗത്ത് നമ്മുടെ ആ മനുഷ്യൻ്റെ കാലമുള്ള ആ ഭാഗത്താണ് സിറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത എപ്പിസോഡ് കാണാം. ടാറ്റ, ബൈ ബൈ, സീ യു ദ നെക്സ്റ്റ് ഡേ. ഫ്രാങ്ക്ലിൻ ബാക്കിയും കൂടെ പറ.
അടുത്ത എപ്പിസോഡ് വരുന്നവരെല്ലാവരും വെയിറ്റ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. ഗുഡ് ബൈ ഗൈസ്, ഗുഡ് ബൈ, ബൈ ബൈ, ടാറ്റ. സീ യു ദ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.